കോടികളുടെ ആരാധനാ മാതാവായ ശ്രീ ഭഗവതിയെ നിലനിൽക്കുന്ന കനില ശ്രീ ഭഗവതി ക്ഷേത്രം പ്രിയ സമുദായക്കാർ ആരാധിച്ചു കൊണ്ടുവരുന്ന 18 ക്ഷേത്രങ്ങളിൽ ദിനങ്ങളിൽ ശ്രീക്ഷേത്രം മുഴുവനായി പണിത് ബ്രഹ്മകലശോത്സവം ഏപ്രിൽ 18 മുതൽ 23 വരെ സാഘോഷം കൊണ്ടാടപ്പെടുകയാണ്. ഏപ്രിൽ 18-ാം തീയതി ശ്രീ അരശമഞ്ജേശ്വരനാഥ് ക്ഷേത്രം മാട ഉദ്യവാരയിൽ നിന്നും കാഴ്ചഘോഷയാത്രയും ഏപ്രിൽ 23-ാം തീയതി രാവിലെ ബ്രഹ്മകലശാഭിഷേകവും നടക്കുകയാണ്. ഏപ്രിൽ 26 മുതൽ മെയ് 3 വരെ ഭരണി മഹോത്സവം വിവിധങ്ങളായ ധാർമ്മിക ദൈനിക സാംസ്കാരിക കലാപരിപാടികളോടെ നടത്തപ്പെടുകയാണ്. എല്ലാ ഭക്തജനങ്ങളെയും മുതൽ മെയ് മാസം 3-ാം തീയതി വരെ നടക്കുന്ന ഭരണി മഹോത്സവത്തിലെ
ಕಾರ್ಯಕ್ರಮ ಯಥೋಚಿತವಾಗಿ ಯಥಾಪ್ರಕಾರವಾಗಿ ಎಲ್ಲ ಆಗಬೇಕಾದಂಥ ವೇದಿಕೆ ವಿಧಿ ವಿಧಾನಗಳು, ಧಾರ್ಮಿಕ ಕಾರ್ಯಕ್ರಮಗಳು, ಅನ್ನದಾನಗಳನ್ನು ಅಕ್ಷಯವಾಗಿ ಬೆಳಗಿಸಿದ್ದೆಗಳು ಇನ್ನಷ್ಟು ಎಳೆ ಭಗವತಿ ಎಲ್ಲ ದೈವಿಕ ಸಾನ್ನಿಧ್ಯಗಳು ಅನುಗ್ರಹಿಸಿಕೊಂಡು ಈಗ ಪ್ರಾರ್ಥನೆ ಮಾಡ್ತಾರೆ. ಎಲ್ಲರೂ ಕೇಳಿ. ಅಲ್ಲಿ ವರ್ಣತ್ತಿನೇ അങ്ങനെ കൂടിനെ മാഗണപതിനെ ബടാജ മാലിംഗേശ്വരനെ സദാശിവ ദേവനെ ഓമഞ്ചൂര് ശാസ്താവിനെ മദനന്തേശ്വരനെ ആസപാസിനെ എല്ലാ ദൈവദേവന്മാരെ 10, 4, 14 തമ്പ്രാട്ടിനെ വിഷ്ണുമൂർത്തിനെ അങ്ങനെ കാരകത്തിനെ ഗുരുകാരണന്മാരെ മുന്നിൽ വെച്ചിട്ട് പറയുന്ന ബാക്കിയില്ലെങ്കിൽ ഇന്ന് ഇപ്പോൾ ഈ ക്ഷേത്ര ഈ ഔത്താന ചീറുമ്പനാലി വരെ ക്ഷേത്ര ആരെ കാലത്തോടെ നിലനിന്നതിനൊന്നും ഞങ്ങൾക്ക് ചെറുമനസ്സന്മാർക്ക് അരുപ്പാരം. ഇന്നത്തെ കാലത്ത് 8 സംസാരം 4 പ്രജകളുണ്ട് ആരാധിച്ചുകൊണ്ട് വന്നവനുണ്ടായി. ಇಲ್ಲಿ കുറേ ന്യൂനത കണ്ട് അജീർണാവസ്ഥയിൽ കണ്ട പ്രകാരം 4 ഭക്തന്മാരെ ആ വർണ്ണക്കാരെ ഇവിടെയുള്ള എല്ലാ സംഘ സമസ്യനെ വിളിച്ചിട്ട് ഞമ്മ സ്വർണ്ണ പ്രശ്നം വെച്ചോണ്ടായോ ആ കമ്മിറ്റി ജീർണോദ്ധര കമ്മിറ്റി ആയിക്കൊണ്ടായോ ആ സ്വർണ്ണ വെച്ച പ്രകാരം ആ വെച്ചಲ್ಲಿ ചില എല്ലാം പണിയെടുക്കാനായ പ്രകാരം ശില്പിനെല്ലാം അതിലെ കണ്ട് അന്നത്തെ നാളിൽ ആ ഞമ്മ 10 ഉണ്ടായിട്ട് തമ്പ്രാട്ടിൻ്റെ മതിപ്പ് അന്ന് ബലിവെടുത്തിട്ട് ആ പിലാവിൻ്റെ മെരനെ മൂർത്തായിക്കൊണ്ടായും അതിന് പിന്നെ ബാളായത്തിൽ വെച്ചോണ്ട് ബാധാരൻ ഗോവിന്ദാൻ ഗോവിന്ദ ബാധാരൻ ഗോവിന്ദാൻ ഗോവിന്ദ ಅಮ್ಮನವರ ಬಾದಾರೊಂದು ಗೋವಿಂದಾನ್ ಗೋವಿಂದ ಬಾದಾರೊಂದಕ್ಕೆ ಗೋವಿಂದಾನ್ ಗೋವಿಂದ ಲಿಂಗೇಶ್ವರಿಯ ಬಾದಾರವಿಂದಕ್ಕೆ ಗೋವಿಂದಾನಿ ಗೋವಿಂದ ಇದನ್ನು